അപ്പോൾ നമ്മൾ സൈക്കിളിൽ സ്പീഡോമീറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ പോണേ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഇത്. ആ ബോക്സ് അൺബോക്സ് ചെയ്തല്ല, ഇത് ഇൻസ്ട്രക്ഷനാണ്. നമ്മുടെ സ്പീഡ് അറിയാൻ വേണ്ടിയുള്ള മോണിറ്റർ. ഇത് മാഗ്നറ്റ് എന്ന് പറയും. ഇത് സ്ക്രൂ ആണ്, ഇത് ഊരി വെക്കണം, കാണിച്ചു തരാം. പിന്നെ ഇത് ആ മോണിറ്റർ എന്നുവെച്ചാൽ ഈ സ്പീഡോമീറ്റർ ഫിറ്റ് ചെയ്യണതിൻ്റെ ഇതിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്, ഹാൻഡിൽ ബാറിൽ. ഇത് സെൻസർ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൽ തന്നെ മാഗ്നറ്റ് എടുക്കണം. ഈ മാഗ്നറ്റ് നമ്മൾ ലിങ്ക് വെച്ച് ഇവിടെ സ്ക്രൂ ഉണ്ട്, അത് ഊരണം. ഇത് നമ്മുടെ റിമ്മില്ലേ, റിമ്മിൻ്റെ കമ്പില്ല, അതിൻ്റെ ഇടയിലേക്ക് കയറ്റാനുള്ളത് ഞാൻ കാണിച്ചത്. ഏകദേശം ഈ കമ്പിയുടെയൊക്കെ ഇവിടെയൊക്കെ ആയിട്ട് ഫിറ്റ് ഇതിവിടെ ഇതൊന്ന് ഫിറ്റ് ചെയ്താൽ മതി. ഞാൻ കാണിച്ചത് ഇതുണ്ട്. അധികം ടൈറ്റ് ചെയ്യണ്ട, കാരണം നമുക്ക് പൊസിഷൻ എന്താണ് സെൻസറായിട്ടുള്ള പൊസിഷനും മാഗ്നറ്റുള്ള പൊസിഷൻ സെയിം ആയിരിക്കണം. അധികം ടൈറ്റ് ചെയ്യണ്ട, കുറച്ചൊന്ന് ലൂസാക്കി വെച്ചാൽ മതി. ലാസ്റ്റ് ടൈറ്റ് ചെയ്യാം, എല്ലാം കഴിഞ്ഞിട്ട് ടൈറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഇപ്പോൾ ലൂസാക്കി വെച്ചേക്കണം. ഓക്കെ. അടുത്ത നമ്മൾ സെൻസർ എടുക്കണം. ഇതാണ് സെൻസർ, ഈ സാധനം. ഈ സ്റ്റിക്കറുണ്ട്, ഈ സ്റ്റിക്കർ നമ്മൾ പൊളിച്ചു കളയണം. ഇത് കാണിച്ചത് ആദ്യം സെൻസർ എടുക്കണം. ഈ ടൈ ഊരണം. നമ്മൾ മാഗ്നറ്റ് നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സെൻസർ
ഈ സ്റ്റിക്കർ ഊരി ഇതുണ്ട്, ഇത് ഈ ഗ്യാപ്പിലേക്ക് ഫിറ്റ് ചെയ്യണം. ഈ സ്റ്റിക്കർ പതിക്കൊന്ന് പൊളിച്ചിട്ടുണ്ട്, വൈറ്റ് സ്റ്റിക്കർ കണ്ട, അത് പതിക്കണ്ട് പൊളിച്ചു കളഞ്ഞ് ഈ ഫോർക്കിൽ അങ്ങോട്ട് ഫിറ്റ് ചെയ്താൽ മതി. നമ്മൾ എന്താണ് ഈ സെൻസർ ഫിറ്റ് ചെയ്യുമ്പോൾ ഈ വയറുണ്ട്, ഈ താഴെ കിടക്കുന്ന വയർ, അത് താഴത്തേക്കല്ല, നമ്മത് മുകളിലേക്ക് വെക്കണം. മുകളിലേക്ക്, കാരണം എൻ്റെ മെയിൻ സാധനം മുകളിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് പോകണം, താഴത്തേക്ക് ഇടല്. അപ്പോൾ താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് വലിയാനും ചിലപ്പോൾ വയറ് വിട്ട് പോകാനും ചാൻസ് വരും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഒന്ന് ഫിറ്റ് ചെയ്താൽ മതി. രണ്ടിൻ്റെ ഗ്യാപ്പ് കണ്ട, നമുക്ക് അത്ര ഗ്യാപ്പ് പാടുള്ളൂ. അധികം ഗ്യാപ്പ് വരാനും പാടില്ല, ഗ്യാപ്പ് കൂടാനും പാടില്ല, ഒരു മീഡിയം, നല്ല സെൻസിങ് വർക്കാവുള്ളൂ. ഓക്കെ, ഇനി ഇത് വയറ് നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് ഫിറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ടയറിലൊന്നും കുടുങ്ങാത്ത രീതിയിൽ ഈ എന്താണ് എൻ്റെ ഇടയിൽ കൂടെയൊക്കെ എടുത്തിട്ട് നിങ്ങൾ ഫിറ്റ് ചെയ്താൽ മതിയായിരുന്നു. നിങ്ങളുടെ ഐഡിയ വെച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ വയറ് ഇങ്ങനെ എടുത്ത് ഇതിൽ കൂടെ എടുത്ത് ഇങ്ങനെ വെച്ച്, പിന്നെ ഈ സംഭവം ഇതിവിടെ ഒരു സ്റ്റിക്കറുണ്ട്, ഈ സ്റ്റിക്കർ മാറ്റിയിട്ട് നിങ്ങളുടെ ഹാൻഡിൽ ബാറിൽ എവിടെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് തന്നെ ഇത് വെക്കുക, പ്ലേസ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇത് സെൻസിങ് വർക്ക് ചെയ്യണ സംഭവമാണ്. ഇത് ഇങ്ങനെ ഇരിക്കണം, ഇതൊരിക്കലും ഇങ്ങനെ വെക്കാൻ പാടില്ല, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കണം, നല്ല കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. ഇപ്പോൾ ആ സംഭവം ഇത് ഫിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഞാൻ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാറിൽ ഇവിടെയോ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കാം. ഞാൻ ഈ സൈഡിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പീഡോമീറ്റർ എടുക്കണം. ഇതാണ് നമ്മുടെ ഓഡോമീറ്റർ അല്ലെങ്കിൽ സ്പീഡോമീറ്റർ. ഈ മോണിറ്റർ ഇത് കണ്ട, ഈ മോണിറ്ററിൻ്റെ ഇത് കണ്ട്, ഈ സെൻസിങ്ങിലും ഇത് തമ്മിലുള്ള മാഗ്നറ്റിലാണ് എന്താണ് നമുക്ക് സ്പീഡ് അറിയാൻ പറ്റണം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ സ്ലൈഡ് ചെയ്ത് കയറ്റണം. ലോക്കായി. അല്ല, ഇത് തമ്മിൽ ജോയിൻ്റ് ആയാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സൈക്കിളിൻ്റെ വീൽ സൈസ് നോക്കണം. ഇതിൽ ഈ ഇൻസ്ട്രക്ഷനിലുണ്ട് എല്ലാ ഡീറ്റെയിൽസും. വീൽ സൈസും സർക്കംഫറൻസും എല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈക്കിളിൻ്റെ ടയർ അതിൻ്റെ വീലിൻ്റെ സൈസ് എത്രയാണെന്ന് നിങ്ങളുടെ സൈക്കിൾ നോക്കണം. അത് സൈക്കിളിൻ്റെ ടയറിലുണ്ടാവും. ഞാനത് കാണിച്ചു തരാം. എൻ്റെ സൈക്കിളിൽ ഞാൻ കാണിച്ചു തരാം.
ആ ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സൈക്കിളും ഉണ്ടാവും, എല്ലാ സൈക്കിളിൻ്റെ ടയറിലും ഉണ്ടാവും. 700x38C. അതിപ്പോൾ നമ്മളിതിൽ ഈ ഇൻസ്ട്രക്ഷനിൽ നമ്മൾ നോക്കിയാൽ മതി. ഇത് 700x38. ഇതാണ് നമ്മുടെ ഇപ്പം 2180. അതൊന്നും ടിക്കറ്റ് വെച്ചേക്ക്, മറന്നു പോണ്ട. അത് 2180. അത് നമ്മൾ ഈ മോണിറ്ററിൽ അല്ലെങ്കിൽ ഈ മീറ്ററിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം. അതെങ്ങനെ ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 2 സ്വിച്ച്, ഇവിടെ 2 സ്വിച്ച് ഉണ്ട് കേട്ടോ. ആ 2 സ്വിച്ചിലും ഒരേ പ്രാവശ്യം ലോങ് പ്രസ് ആക്കണം. ഇതിലും ലോങ് പ്രസ് ആക്കണം. അത് കാണിച്ചു തരാം. രണ്ട് ടാഗ് ഇട്ട് ടൈറ്റ് ചെയ്യണം. ടാഗ് ഇട്ട് ഞാൻ ടൈറ്റ് ചെയ്ത് തരണം. പിന്നെ അതുപോലെ രണ്ട് ടാഗ് ഇട്ട് നമ്മുടെ മീറ്ററിലും ടൈറ്റ് ചെയ്യണം. ഇതും ടാഗ് ഇട്ട് കഴിഞ്ഞ് എല്ലാം ടൈറ്റായി. ഈ ബാക്കി തന്നെ ഇത് കട്ട് ചെയ്ത് കളയാം. ഇത്ര ഉള്ള കാര്യം, സിമ്പിളാണ്. നിങ്ങൾ ആ വീലിൻ്റെ സൈസ് നോക്കി ആ സർക്കംഫറൻസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അത് ഈ രണ്ട് ബട്ടൺ ലോങ് പ്രസ് വയ്ക്കാൻ മതി. പിന്നെ സ്പീഡ് അറിയാൻ പറ്റും, ആവറേജ് സ്പീഡ്, ടോപ്പ് സ്പീഡ്, ടൈമിങ്, അതെല്ലാം ആ ഇൻസ്ട്രക്ഷനുണ്ട്. അത് നോക്കിയാൽ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യാം. ഞാനിത് സ്പീഡ് കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.